നോക്കൂ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു കിട്ടിലെ ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണ് ചലഞ്ച്? ഡ്രോയിങ് ചലഞ്ച്. അപ്പൊ എന്തായാലും നമുക്ക് ചലഞ്ചിലോട്ട്. അപ്പൊ ഞാനും ലീലും ഒക്കെ ആകാംക്ഷയോടെ വരച്ചോണ്ടിരിക്കുകയാണ്, ആരാ വിന്നറാ അറിയാൻ വേണ്ടിട്ട്. നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവില്ല, കാരണം ഇത് എനിക്ക് കണ്ടപ്പോ ആദ്യം ഈസി ആയി തോന്നി, പക്ഷെ വരച്ചപ്പോ ആകെ പാളിയമാതിരി തോന്നിട്ടോ. പക്ഷെ ലീലും ആകെ ടെൻഷൻ അടിച്ച് നിക്കേനു. പക്ഷെ നമ്മൾ മൂന്ന് റൗണ്ടിൽ എനിക്ക് ഏറ്റവും സിമ്പിളായി തോന്നിയത് ഇത് തന്നെയായിരുന്നു കേട്ടോ. ലീലിനെ ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ഈ ഈ ചലഞ്ച് നിങ്ങൾ വേറൊരാളൊക്കെ കേട്ടിട്ടുണ്ട് എനിക്ക് അറിയില്ല. ലീലും അത്യാവശ്യമൊക്കെ നല്ല ഇതിൽ വേർക്കുന്നുണ്ട്, പക്ഷെ അവള് കളറ് ചെയ്തതാണ് ആകെ ബോറായി പോയത്. നിങ്ങൾ ശ്രദ്ധിച്ചൊക്കും അവള് രണ്ട് ഭാഗത്തിന് വേറെ വേറെ കളർ. പിന്നെ ഈ ചലഞ്ച് നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണ്ടി. ഇതൊക്കെ സിമ്പിൾ ചലഞ്ച് തന്നെ അല്ലേ, അത്ര പണിയൊന്നും ഇല്ലല്ലോ. നമ്മളെ കഴിവുകളൊന്ന് വർദ്ധിക്കും. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂന്ന് റൗണ്ട് അല്ലാതെ ഏറ്റവും കൂടുതൽ മാർക്ക് ഇട്ടുള്ളവരാണ് വിന്നർ ആവാ. ഇതില് പറയട്ടെ വീട്ടിൽ നാളെ എത്ര മാർക്ക് ഉണ്ടാവും. എനിക്കൊരു പോയിന്റ് കിട്ടിയിട്ടുണ്ടോ? ഇനി അടുത്ത റൗണ്ടില് മാർക്ക് എടുക്കാൻ നോക്കാന്നാണ് പറഞ്ഞത്. നമ്മള് കളർന്നതൊക്കെ നോക്കിയാണ്ടാണ്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് നെക്സ്റ്റ് റൗണ്ടിൽ പോവാൻ ഞാൻ നോക്കിട്ടുള്ള ഫോട്ടോ എന്തോരും കാട്ടാം. അപ്പൊ സെക്കൻഡ് റൗണ്ട് ഇതും എനിക്ക് സിമ്പിളായി കണ്ടപ്പോ. ഞാനും ലിലുക്കെ കൊറേ വാചകം അടിച്ചു, പക്ഷേ ഓ ലിലു ഒന്ന് സിമ്പിളായിട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഹാർഡേനു, ആകെ കൊളായി മാതിരി തന്നെ തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ എന്റെ മുഴുവൻ ശ്വാസം എടുത്ത് വരക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ലോങ് ആയി പോവുകയാണെങ്കിൽ ഒന്ന് സഹകരിക്കണം കേട്ടോ. ലിലുവിൻ്റെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാനിപ്പോൾ ആണ് ശ്രദ്ധിക്കണം തന്നെ കേട്ടോ. ഞാൻ അങ്ങനെ വരക്കുന്നോളം വിചാരിച്ചിട്ടില്ലേനു. ഞാനും കഴിയുന്ന പരമാവധി എനിക്ക് പോള് വരച്ച് കണ്ടിട്ട് അതൊരു നല്ല ഇത് കണ്ട് കഴിഞ്ഞേക്കണേ ഞാൻ ശരിക്കും അന്തം വിട്ടു. അവളതിന് പണ്ട് തന്നെ അങ്ങനെ നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മളെ സെൽഫി സ്റ്റിക്കിൻ്റെ വീഡിയോ, ഹോം മെയ്ഡ് സെൽഫി സ്റ്റിക്കിൻ്റെ. അതുപോലെ അങ്ങനത്തെ കട്ട് കൊണ്ടൊക്കെ ഉള്ള നല്ലത് ഉണ്ടാക്കല്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ലാസ്റ്റ് എന്ന് പറയാല്ലേ, ലാസ്റ്റ് റൗണ്ട് നമുക്ക് ഇനി എന്തായാലും വരക്കാൻ തുടങ്ങാൻ നമുക്ക് സംഭവമുണ്ട്. നേരത്തെ തന്നെ ഗെയിമിന്റെ മുന്നേ വീഡിയോ എടുത്തപ്പോ വീഡിയോ എടുത്തന്നെ താത്തയാണ് താത്ത പറഞ്ഞു നേരത്തെ തന്നെ നല്ല ഹാർഡായി വരും ഓരോരോ ലാസ്റ്റ് റൗണ്ട് ആകുമ്പോത്തിന് പറഞ്ഞ പാക്കുകൾ ശരിക്കും പാലിച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഈ ഈ ഗെയിമിൽ ചലഞ്ചിൽ എനിക്ക് ഹാർഡായി തോന്നിയത് കേട്ടോ. പക്ഷെ ഡാനിയത്തിക്ക് ഇത് സിമ്പിളായിരുന്നു എന്നാണ് തോന്നുന്നത്. അതോടല്ല ഇപ്പോൾ വിന്നറായത്. എനിക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ടേനു കേട്ടോ. എന്തായാലും നമ്മൾ റൗണ്ട് ത്രീ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര വാശിയുണ്ട്. ഞാൻ കളറൊക്കെ എല്ലാ കളറും കൈ പിടിച്ച് വേഗം വേഗം കളറൊക്കെ കൊടുത്ത് ജയിക്കാൻ ശ്രമിച്ചു ഞാൻ, പക്ഷേ പാലി സംഭവിച്ചില്ല. ഞാൻ വേഗം വേഗം ചെയ്യാൻ നോക്കുകയാണ്. നമ്മളെ വീഡിയോ ലോങ് ആവാതിരിക്കാൻ വേണ്ടി, പക്ഷെ ലോങ് ആയി ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാൽ സഹകരിക്കുക.
ഇതാ എന്റെ ഫില്ലാവാനായിട്ടോ. നീ തനിയും കൂടെ ഒന്ന് കൊടുത്തയ്യാ. ആ ഞാന് ആകെ ഡൗട്ടായിട്ടിരിക്കണില്ല, എനിക്ക് കളറൊക്കെ മാറി ടെൻഷൻ ആകുകയാണ്. പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് കൊറേ ഡെക്കറേഷൻസ് ഒക്കെ പണിയുണ്ടല്ലോ എന്ന് മനസ്സിലായിട്ട്. ഇത് എൻ്റെ പാക്കുട്ടി തന്നെ ഏത് സെൽഫി, എന്നിട്ട് എൻ്റെ പാക്കുട്ടിയായിട്ട് എനിക്ക് വിന്നർ ആവാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. അവിടെ പറഞ്ഞത് എന്താ വെച്ചാൽ രണ്ടാമതും നല്ല രസം ഇതേമാതിരി തോന്നുന്നുണ്ട്, പക്ഷെ കുറച്ചും കൂടി എന്താ ഒരു ഭംഗി ഇതൊക്കെ തോന്നുന്നത് റിയാലിറ്റി ഒക്കെ തോന്നുന്നത് ലീലോടിയാണ് പറഞ്ഞു. അതുകൊണ്ട് ഉള്ള വിന്നറായി. അതിൻ്റെ ഒരു ചെറിയ ഡിസ്കഷനൊക്കെ ഞങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അവിടെ ഒന്ന് ആകെ മായൊക്കെ പുറത്തുണ്ടായതുകൊണ്ട് സൗണ്ട് ഒന്ന് തീരെ കിട്ടിയില്ല. അപ്പൊ നമ്മുടെ ചലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ വിന്നർ ലീഗു ആണ്. നമ്മൾ 3 റൗണ്ട് കളിച്ചു, അതിന് എനിക്ക് ഒരു പോയിന്റ് കൊടുത്ത് 2 പോയിന്റ് കിട്ടി. അപ്പൊ അങ്ങനെ അവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മളിവിടെ വരത്തിട്ട് ഫോട്ടോസ് ഒക്കെ അവര് നമ്മുടെ ബാക്കിലൊന്ന് പിന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.